ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ബിമിൻ. ഞാൻ പുതിയൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ചാനലിലൂടെ മെയിനായിട്ട് യാത്രകളെ കുറിച്ചുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അടുത്തായിട്ട് ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന സ്ഥലം പാലായിൽ നിന്ന് ബൈക്കിൽ നേപ്പാൾ, ഭൂട്ടാൻ, സിക്കിം ഈ സ്ഥലങ്ങളിലേക്കാണ്. 20 ദിവസത്തെ ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം 9,000 to 10,000 കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടി വരും. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കാണണം, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ വീഡിയോയുടെ താഴെയുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പം ഞങ്ങളുടെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എല്ലാ വീഡിയോയും കാണാൻ സാധിക്കും. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത്, ഇന്ന് പപ്പായ്ക്കൊരു വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് ഡെലിവറി എടുക്കാൻ പോവുകയാണ്. ഹാർലി ഡേവിഡ്സൺ സ്ട്രീറ്റ് 750. അപ്പം ആ വണ്ടി അൺവീൽ ചെയ്യാൻ നമുക്ക് പോകാം. അതുപോലെ ആ ഹാർലി ഡേവിഡ്സൻ്റെ ബൈക്കുകൾ എല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. അവിടെയുള്ള മെയിൻ വണ്ടികളൊക്കെ ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാം. ഞാനിപ്പം എറണാകുളത്തെത്തി. ഇത് വൈറ്റില ആലപ്പുഴ റോഡിലാണ്, കുണ്ടന്നൂർ എന്ന സ്ഥലത്താണ് ഹാർലി ഡേവിഡ്സൺ ഷോറൂം. നമ്മുടെ കേരളത്തിൽ ഇവിടെയും പിന്നെ കാലിക്കറ്റിൽ ഈ രണ്ട് ഷോപ്പുള്ളൂ നമുക്ക് കേരളത്തിലായിട്ട്. അപ്പം ഇതാണ് ഷോറൂം. നമുക്ക് ഷോറൂമിലേക്ക് കിടക്കാം. എൻ്റെ കൂടെ ഇന്ന് വിജയുണ്ട് നമ്മളോട് സിക്കിം, നേപ്പാൾ, ഭൂട്ടാൻ ട്രിപ്പിൽ. You got me dancing and crying, falling and flying, but love don't let me go, don't let me go. What are we supposed to do after all that we've been through? When everything that felt so right is wrong, now that the love is gone, the world is mine. I've been dressing up for you. Then you leave me in this room. Pour a glass and bite my tongue. You say I'm the only one. If it's true, then why you run it? You run. ഇവിടെ നമ്മുടെ ഹാർലിയുടെ പുലി സാധനങ്ങൾ നേരത്തെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ ബൈക്കും കാണാം. You got me dancing and crying, falling and flying, but love don't let me go, don't let me go. What are we supposed to do? നമ്മുടെ വണ്ടി, നമ്മളെടുത്ത വണ്ടി ഹാർലി സ്ട്രീറ്റ് 750. ഇത് 2020 മോഡലാണ്. എന്ന് വെച്ചാൽ BS6 എമിഷൻ ഗ്രേഡിൽ വന്ന വണ്ടിയാണ്. ഇത് 750 cc ആണ് വണ്ടി. ടോർക്ക് വരുന്നത് 59 എന്നാണ് ടോർക്കാണ് വണ്ടിക്ക്. 13 ലിറ്റർ ടാങ്ക് കപ്പാസിറ്റി ഉണ്ട്. ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ്. ABS ഉണ്ട്. പിന്നെ ഇതിൻ്റെ നമ്മൾ സാധാരണ ബൈക്കിൽ വരുന്ന പോലെ ചെയിൻ അല്ല, ഇതിന് ബെൽറ്റ് ഡ്രൈവ് ആണുള്ളത്. അപ്പം ഇതിൻ്റെ അഡ്വാൻറ്റേജ് നമുക്ക് മെയിൻ്റനൻസ് കോസ്റ്റ് അങ്ങനെയൊന്നുമില്ല. ഏകദേശം 1 lakh കിലോമീറ്റർ ഈ ബെൽറ്റ് യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് ഇത് പറയുന്നത്. വേറെ നമ്മൾ ഓയിൽ അടിക്കും അങ്ങനത്തെ ചിലവൊന്നും നമുക്കിത് വരുന്നില്ല. പിന്നെ ഇത് വാഷ് ചെയ്യാം, അങ്ങനെ ഒരു പ്രശ്നമില്ല ഇതിന്. പിന്നെ ഇതിൻ്റെ ബാക്ക് ടയർ വരുന്നത് ഒരു 15 ഉണ്ട്. 15 ഇഞ്ചും ഫ്രണ്ട് വരുന്നത് 17 ഇഞ്ചുമാണ്. ഹാർലിയുടെ വണ്ടിയുടെ എല്ലാം പ്രത്യേകത, എല്ലാം V10 എഞ്ചിനുകളാണ്. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമ്മുടെ ബൈക്കിൽ വരുന്ന എല്ലാം പാരലൽ എഞ്ചിനാണ്. പക്ഷേ ഇതിനുള്ള വ്യത്യാസം കുറച്ചുകൂടി V10 കുറച്ചുകൂടി അഗ്രസീവ് ആയിരിക്കും പെർഫോമൻസ്. പിന്നെ ഹാർലി എല്ലാ വണ്ടിയും ബെൽറ്റ് ഡ്രൈവാണ്. അതിൻ്റെ അഡ്വാൻറ്റേജ് നമുക്ക് ഓയിൽ ഒഴിക്കേണ്ട, അതുപോലെ വേറെ മെയിൻ്റനൻസ് ഒന്നുമില്ല, വാഷ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
അതാണ് ഹാർലിയുടെ ബാക്കി എല്ലാ മോഡലും ഈ ഒരു പ്രത്യേകത ഉണ്ട്, ഈ രണ്ട് പ്രത്യേകത ഉണ്ട്. നമ്മുടെ സ്ട്രീറ്റ് 750യുടെ ജസ്റ്റ് അപ്ഡേറ്റഡ് മോഡലാണിത്. ഇത് സ്ട്രീറ്റ് റോഡെന്ന് പറയും. ഈ വണ്ടി അതിൻ്റെ ട്യൂണിങ് കാര്യങ്ങളെല്ലാം കുറച്ചുകൂടെ അപ്ഗ്രേഡ് ആണ്. അതുകൊണ്ട് പറഞ്ഞാൽ കുറച്ച് ടോർക്കിൽ കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. പിന്നെ ഇതിൻ്റെ ടയർ സൈസെല്ലാം നമ്മുടെ സ്ട്രീറ്റ് 750ക്കാരും കുറച്ചുകൂടെ വലുതാണ്. പിന്നെ ഇതിൻ്റെ ഹാൻഡിൽ ബാർ വൈഡായിട്ടുള്ള ഹാൻഡിൽ ബാറാണ്. പിന്നെ ഫോർക്ക് വരുന്ന അപ്സൈഡ് ഡൗൺ ഫോർക്കാണ് ഇതിൻ്റെ. നമ്മുടെ സ്ട്രീറ്റ് 750യുടെ ഫോർക്കാണ്, ഇതൊരു അപ്സൈഡ് ഡൗൺ ഫോർക്കാണ്. പിന്നെ ഇതിന് ഡ്യുവൽ ഡിസ്ക് ഉണ്ട്, അതാണ് സ്ട്രീറ്റ് 750യുടെ വേറൊരു വ്യത്യാസം വരുന്നത്. പിന്നെ ബാക്കിയെല്ലാം എൻജിനുണ്ട്, മറ്റേ ബീറ്റൺ ഷേപ്പ് എൻജിനാണ്. പിന്നെ ബെൽറ്റ് ഡ്രൈവാണ്. ബാക്കിയെല്ലാം സെയിം തന്നെ. പിന്നെ നമ്മുടെ വണ്ടികൾ കുറച്ചുകൂടി ഹൈ സീറ്റ് ആയിട്ട് ഇതിന് കൂടുതലാണ്. ആ ഒരു വ്യത്യാസമുള്ള ഈ വണ്ടി ദിവസം ഓൺ റോഡ് 8.35 വരും ഓൺ റോഡ് പ്രൈസ്. ഇനി അടുത്ത് സ്പോർട്സ് ഫാമിലുള്ള ഹാർലി ഡേവിഡ്സൻ്റെ ബൈക്കാണിത്. ഇത് ഹാർലി ഡേവിഡ്സൺ അയൺ 883. ഇത് 883cc ആണ്. പക്ഷേ ഇതിനും നമ്മുടെ വണ്ടിയിൽ നിന്ന് പ്രത്യേകത ഇത് എയർ കൂൾഡ് എഞ്ചിനാണ്. പിന്നെ ഇതിന് വരുന്നത് സിംഗിൾ സീറ്റാണ്. നമുക്ക് വേണമെങ്കിൽ ഡ്യുവൽ സീറ്റ് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഏകദേശം വില 11.7 ആണ് ഓൺ റോഡ് പ്രൈസ് ഇതിൻ്റെ. സ്പോർട്സ്റ്ററിലെ അടുത്ത ബൈക്കാണിത്. 48 എന്ന് പറയും. ഇത് 1200cc ആണ് വണ്ടി. ഇത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്. ഇപ്പം ഏറ്റവും യങ്സ്റ്റേഴ്സിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മിററൊക്കെ വരുന്നത് താഴെയാണ്. അതുപോലെ ഡ്യുവൽ എക്സോസ്റ്റ്, രണ്ട് എക്സോസ്റ്റാണുള്ളത്. ഇതിൻ്റെ ചെറിയ ടാങ്കാണ്, അതിൽ വേറൊരു പ്രത്യേകതയാണ് ഈ വണ്ടിയുടെ. ഫോർക്കൊക്കെ അപ്സൈഡ് ഡൗൺ ഫോർക്കാണ്. സിംഗിൾ ഡിസ്ക്. ഇപ്പോൾ റോഡ്സ്റ്റർ മോഡലിൽ ഒരു മോഡലൂടെ ഉണ്ട്, അതിവിടെ സ്റ്റോക്കില്ല. കസ്റ്റം എന്ന് പറയുന്ന മോഡൽ അതിപ്പം സ്റ്റോക്ക് വന്നിട്ടില്ല. ഇനി അടുത്ത് സോഫ്റ്റ്വെയർ ഫാമിലുള്ള ഹാർലി ഡേവിഡ്സൻ്റെ ബൈക്കുകളാണ് ഈ കാണുന്നത്. ഇത് ലോ റൈഡർ എന്ന് പറയും. ഏകദേശം 17,46,000 രൂപ വില വരുന്ന വണ്ടിയാണ്. 1745cc ആണ് വണ്ടിയുടെ. 144 Nm ടോർക്കുണ്ട്. അതൊരു 3000 RPM-ൽ 144 Nm ടോർക്ക് കയറും. 6 സ്പീഡ് ഗിയറാണ്. 287 കിലോ വെയിറ്റ് ഉണ്ട് ഇതിന്. ഡബിൾ സൈലൻസ് ആണ് ഇതിനുള്ളത്. അടുത്ത വണ്ടി സോഫ്റ്റ്വെയർ ഫാമിൽ തന്നെ ഫാറ്റ് ബോബ് എന്ന് പറഞ്ഞ മോഡലാണ്. നമ്മുടെ ആർണോൾഡ് ഷ്വാർട്സ്നെഗറിൻ്റെ ഫാറ്റ് ബോയ് എന്ന മോഡലിൻ്റെ ചെറിയ വണ്ടിയാണ് ഇത്, ഫാറ്റ് ബോബ്. ഇതിന് വന്ന സ്ക്വയർ ഹെഡ്ലൈറ്റാണ് ഇതിന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് 1745cc ആണ്. 145 Nm ടോർക്കാണ് അതിനുള്ളത്. അത് 3250 RPM-ൽ 145 Nm ടോർക്ക് കയറും. 296 കിലോ ഉണ്ട് വെയിറ്റ്. ഫ്യൂവൽ ടാങ്ക് 14 ലിറ്റർ. നമ്മുടെ സോഫ്റ്റ്വെയർ ഫാമിലുള്ള എല്ലാ ബൈക്കിനും കീലെസ് ആണ്. ഈ ഒരു സാധനം ഈ ഒരു പോക്കറ്റിലുണ്ടായാൽ മതി. നമ്മൾ വണ്ടി ഓട്ടോമാറ്റിക് ഇത് സെൽഫ് സ്റ്റാർട്ട് നിൽക്കുക സ്റ്റാർട്ടാവും. അത് ഈ സോഫ്റ്റ്വെയർ ഫാമിലുള്ള എല്ലാ വണ്ടിയുടെയും പ്രത്യേകതയാണ്. സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ വണ്ടി അർണോൾഡിൻ്റെ വണ്ടിയാണ്. ഫാറ്റ് ബോയ് എന്ന് പറയുന്ന വണ്ടി. 1745cc ആണ് വണ്ടിയുടെ കപ്പാസിറ്റി. ഇത് ഏകദേശം 23 ലക്ഷം രൂപ വില വരും. 6 സ്പീഡ് ഗിയറാണ്. 144 Nm ടോർക്കാണ്. ഇത് പറയുമ്പം ക്യൂബിക് 107 ഇഞ്ചസ് എന്നാണ് പറയുന്നത് ഈ മോഡൽ. ഇതിനാണ് 23 ലക്ഷം രൂപ വില വരുന്നത്. ഇതിൻ്റെ കൂടിയ മോഡലുണ്ട്.
നമുക്കിവിടെ ഹാർലി ഡേവിഡ്സന് ഒരു 7 ലക്ഷം രൂപ മുതൽ 64 ലക്ഷം രൂപ വരെയുള്ള വണ്ടികൾ നമുക്കിവിടെ സ്റ്റോക്കുണ്ട് ഈ ഹാർലി കൊച്ചിയുടെ ഷോറൂമിൽ. നമ്മൾ കേട്ട സൗണ്ട് സ്ക്രീമിംഗ് ഈഗിൾ എന്ന എക്സോസ്റ്റ് സൗണ്ടാണ്. അത് ഹാർലി തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന എക്സോസ്റ്റാണ്. ഇത് വെച്ചാൽ മാത്രമേ നമുക്ക് എൻജിൻ വാറണ്ടി കിട്ടുള്ളൂ, അല്ലാണ്ട് പുറത്തുനിന്നുള്ളത് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻജിൻ വാറണ്ടി ഒന്നും കിട്ടില്ല എന്ന് ഇവർ പറയുന്നത്. ഇതിന് ഏകദേശം എത്രയാണ് 35,000 ആവുമെന്നാണ് പറയുന്നത്. സ്ക്രീമിംഗ് ഈഗിൾ എന്ന് പറയുന്നത് കമ്പനിയുടെ തന്നെ എക്സോസ്റ്റാണ്. നമ്മൾ വണ്ടി ഡെലിവറി എടുത്തു, കുറച്ച് ഓടിച്ച് ഇനി ഒരു മാസം ഞാൻ വണ്ടി നന്നായിട്ട് ഓടിച്ചിട്ട് കൃത്യമായ റിവ്യൂ നിൽക്കാറുന്നതാണ്. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കൃത്യമായ ഒരു അപ്ഡേറ്റ്സ് ഉണ്ടാവും. അടുത്ത് ഞങ്ങൾ ട്രിപ്പിൻ്റെ എല്ലാ വീഡിയോയും അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളെല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളുടെ ചാനൽ കാണണം, വീഡിയോസ് എല്ലാം കാണണം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.